കമ്മ്യൂണിറ്റി എഫ് എം ജൻവാണി 90.8 MHz. ിമൊഴിയും വർണ്ണങ്ങൾ കടിച്ചൊരിയും ഒന്നാകും മനസ്സുകളിൽ അറിവിൻ പുഞ്ചിരി മഴയാണി 90.8 കമ്മ്യൂണിറ്റി എഫ് എം റേഡിയോ പാനൂർ ഗുരുമൊഴി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം. എപ്പോ എടുത്തു കളയുമെന്ന് അറിഞ്ഞിട്ടും കറിവേപ്പില ചെയ്യുന്നതെന്ത് അതിന്റെ മണവും രുചിയും സത്വമൊക്കെ നമുക്ക് തരും. സത്യത്തിലെ കറിവേപ്പിലയും പകർന്നു തരുന്ന ഒരു പാഠമുണ്ട്. കടന്നു വന്ന വഴികളെ, തണൽ തന്ന മരങ്ങളെ, സഹായിച്ച കരങ്ങളെ, പോറ്റി വളർത്തിയ മനസ്സുകളെ മറക്കരുത്. ഈ പരാജയത്തിൻ്റെ പാഠങ്ങളെയും ഹൃദയത്തിൻ്റെ ഭാരം കുറച്ച അത്താണികളെയും കയറിപ്പോകാൻ ഏണി വെച്ചു തന്ന സന്മനസ്സുകളെയും മുറിവിൽ ആശ്വാസം പുരട്ടിയ സൗഹൃദങ്ങളെയും ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അതൊരു നദി പോലെയാണ്. ഇത്ര ഭാഗം വാത്സല്യം, ഇത്ര ഭാഗം പ്രണയം, ഇത്ര ഭാഗം സ്നേഹം എന്ന് അതിനെ വേർതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാകും സൗഹൃദത്തിന് ഇത്രയധികം ഭംഗി. നല്ല സൗഹൃദങ്ങൾ എന്നും ജീവിതത്തിൽ വഴികാട്ടിയായി നിലനിൽക്കും. നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം വള്ളിയായി. ജൻവാണി കമ്മ്യൂണിറ്റി എഫ് എം അവതരിപ്പിക്കുന്നു ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാക്കുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ, പുതുവാച്ചേരി. ഇന്ന് April 17 തിങ്കളാഴ്ച. ഈ ആഴ്ചയിലെ ദിനവൃത്താന്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടെയുണ്ട് ഞാൻ ആർജി സ്നേഹ. ഇന്ന് ലോക ഹീമോഫിലിയ ദിനമാണ്. ഹീമോഫിലിയയും മറ്റ് രക്തജന്യ രോഗങ്ങളെയും കുറിച്ചുള്ള അവബോധത്തിന് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫിലിയ സ്ഥാപകൻ ഫ്രാങ്ക് ഷ്നാബെ ലോയിഡിൻ്റെ ഓർമ്മയ്ക്ക് 1989 മുതൽ ഇത് ആചരിക്കുന്നു. 1945 ഇതേ ദിനമാണ് മുസോളിനി മിലാനിലേക്ക് പലായനം ചെയ്തത്. 1952 ആദ്യ ലോക്സഭ നിലവിൽ വന്നു ഈ ദിനം. 1986 ഈ ദിനമാണ് ഹോളണ്ടും സിസിലി ദ്വീപുകളും തമ്മിൽ 300+ വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന് അറുതി വരുത്തി സമാധാന കരാർ ഒപ്പിട്ടത്. ഹെലൻ ക്ലർക്ക് UNDP പ്രഥമ വനിതാ സാരഥിയായത് 2009 ഈ ദിനമാണ്. 2014 വന്നാൽ അബ്ദേൽ അസീസ് ബൗട്ട്ഫ്ലിക നാലാം തവണയും അൾജീരിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജെയിംസ് ആൻഡേഴ്സൺ 384 വിക്കറ്റ് നേടിയപ്പോൾ ഇംഗ്ലണ്ടിനു വേണ്ടി ഏറ്റവും അധികം ടെസ്റ്റ് വിക്കറ്റ് നേടുന്ന ക്രിക്കറ്റ് താരമായി മാറി. 2016 ഈ ദിനമാണ് കേരളത്തിൽ സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്ന ആദ്യ റെയിൽവേ സ്റ്റേഷനായി എറണാകുളം ജംഗ്ഷൻ മാറിയത്. 2019 ഇതേ ദിനമാണ് നേപ്പാളി സാറ്റ് എന്ന ഉപഗ്രഹം നാസയിൽ നിന്ന് വിക്ഷേപിച്ച് നേപ്പാൾ ബഹിരാകാശ രാഷ്ട്രപട്ടികയിൽ അംഗമായത്. അന്താരാഷ്ട്ര ടെന്നീസ് ഫെഡറേഷന്റെ ഹെഡ് കപ്പ് ഹാർഡ് പുരസ്കാരം സാനിയ മിർസയ്ക്ക്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് സാനിയ മിർസ. ശ്രോതാക്കളെ, April 17 ഈ ദിനം ഒരുപാട് പേരുടെ ജന്മദിനമാണ്. അത് ആരുടെയൊക്കെ ആണെന്ന് നമുക്കൊന്ന് നോക്കാം. 1806 നിന്നു തന്നെ തുടങ്ങാം. ഈ ദിനമാണ് മണിറാം ദിവാൻ ജനിച്ചത്. കലിത രാജ എന്നറിയപ്പെടുന്ന ആസാമിലെ പ്രഭു, ആസാമിലെ തേയിലത്തോട്ടങ്ങളുടെ ശില്പിമാരിൽ ഒരാൾ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമര ഗൂഢാലോചനക്കാരൻ എന്ന് വിശേഷിപ്പിച്ച്
ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റുകയാണ് ഉണ്ടായത്. 1912 ഈ ദിനമാണ് തകഴി ശിവശങ്കരപിള്ള ജനിച്ചത്. കേരള മോപ്പസാൻ കുട്ടനാടിൻ്റെ കഥാകാരൻ, ഭാരതീയ ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്. ചെമ്മീൻ തുടങ്ങി 39 നോവലുകളും സ്വാതന്ത്ര്യാനന്തരം ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട പ്രധാന നോവലുകളിലൊന്നാണ് ചെമ്മീൻ. കയർ എന്ന ആത്മകഥാംശപരമായ കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്. ഒന്നിലേറെ ആത്മകഥകളും രചിച്ചിട്ടുണ്ട്. ഓർമ്മയുടെ തീരങ്ങളിലാണ് പ്രധാനം. 1926 ഈ ദിനമാണ് ഹരിപ്പാട് രാമകൃഷ്ണ പിള്ള ജനിച്ചത്. പ്രശസ്ത കഥകളി നടനാണ് അദ്ദേഹം. ശ്രീകുമാരൻ തമ്പിയുടെ പ്രശസ്തമായ ഉത്തരാ സ്വയംവരം കഥകളി എന്ന ഗാനത്തിൽ പരാമർശിച്ചതോടെ ശ്രദ്ധേയനായി മാറി. ഇന്ത്യൻ ചരിത്രകാരനായ നീലമണ മാധവൻ നമ്പൂതിരിയുടെ ജനനവും ഇന്നു തന്നെയാണ്. പട്ടാമ്പി സംസ്കൃത കോളേജ് ചരിത്ര വിഭാഗം തലവനാണ്. 1999 തിരുനാവായയിൽ മാമാങ്കം പുനരാവിഷ്കരിക്കുന്നതിന് നേതൃത്വം നൽകി. BBC അടക്കമുള്ള ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. 1986 ഈ ദിനമാണ് സിനിമാ പിന്നണി ഗായികയായ മഞ്ജരിയുടെ ജനനം. 2004 മകൾക്ക്, 2008 വിലാപങ്ങൾക്കപ്പുറം എന്നിവയിലെ ഗാനങ്ങൾക്ക് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സംസ്ഥാന സിനിമ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ശ്രോതാക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദിനവൃത്താന്തമാണ്. കൂടെയുള്ളത് ഞാൻ RJ സ്നേഹയാണ്. ഇനി ആരൊക്കെയാണ് ഈ ദിനം ഓർമ്മയായിട്ടുള്ളത്? 1975 ഈ ദിനമാണ് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അന്തരിച്ചത്. 1952 ഒന്നാം ഉപരാഷ്ട്രപതി, 1962 രാഷ്ട്രപതി, തത്വചിന്തകൻ, വിദ്യാഭ്യാസ വിജഷണൻ. ജന്മദിനം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. 2004 ഈ ദിനമാണ് സൗന്ദര്യ അന്തരിച്ചത്. ഹെലികോപ്റ്റർ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട കന്നഡ നടിയാണ്. മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രം ശ്രദ്ധേയമാണ്. 2003 ദേശീയ അവാർഡ് നേടിയ ദീപ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് അവർ. 2005 ഈ ദിനമാണ് KPSC സുലോചന അന്തരിച്ചത്. നിരവധി നാടക സിനിമാ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. അഭിനേത്രിയുമായിരുന്നു. 1955 കാലം മാറുന്നു എന്നതായിരുന്നു ആദ്യ ചിത്രം. ചലച്ചിത്ര സംവിധായകനും നാടകകൃത്തുമായ PM അബ്ദുൾ അസീസ് അന്തരിച്ചത് 2010 April 17. മികച്ച നാടക ഗ്രന്ഥത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1974 നേടിയിട്ടുണ്ട്. 2012 ഇതേ ദിനമാണ് നിത്യാനന്ദ മഹാപാത്ര അന്തരിച്ചത്. ഒഡീഷയിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനി, കവിയാണ്, സംസ്ഥാന മന്ത്രിയായിരുന്നു, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയാണ് അവർ. 2018 ഈ ദിനമാണ് TVR ഷേണായി, തളിയാടപ്പറമ്പിൽ വിട്ടപ്പ രാമചന്ദ്ര ഷേണായി അന്തരിച്ചത്. പ്രശസ്ത പത്രപ്രവർത്തകനാണ്, കോളമിസ്റ്റാണ്, ദ വീക്ക്, മലയാള മനോരമ പത്രങ്ങളിൽ ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുമുണ്ട്. ബാർബറ ബുഷ് മുൻ അമേരിക്കൻ പ്രഥമ വനിതയാണ്. അവർ അന്തരിച്ചതും ഈ ദിനം തന്നെ. 41st പ്രസിഡന്റ് ജോർജ് W ബുഷിന്റെ ഭാര്യ കൂടിയാണ്. ശ്രോതാക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ദിനവൃത്താന്തം നാളെ ഇതേ സമയം കേൾക്കാം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പുതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം RJ സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാക്കുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പുതുവാച്ചേരി.